ഇത് എൻ്റെ ഭൂമി, ഞാൻ കണ്ടുയർന്ന സ്വപ്നം. പടിയിറങ്ങാതെ പടിയേറി നിൽക്കുന്ന പടയാളികളായ ജനങ്ങളോടൊപ്പം പിണറായി പറഞ്ഞ വാക്കുകളെ പോലെ കുതിച്ചുപോയ കാലം പോലും തിരിഞ്ഞു നോക്കുന്നു. വേർപാടിൻ്റെ വേരൊടിച്ച് വെട്ടിയവൻ നമ്മൾക്കായി നിർമ്മിച്ച പാതകളിൽ വെളിച്ചം വിതറി നടന്നു നോക്കൂ. പാതി മറഞ്ഞ ഗ്രാമങ്ങൾ കാന്തിയായി മാറിയപ്പോൾ നിലവിലെ പാടശേഖരത്തിൻ നെല്ലിൻ്റെ കനികൾ പോലെ ആരോഗ്യത്തിൻ്റെ പ്രഭയും വിദ്യാഭ്യാസ വിജയവും കൈകോർത്തെത്തുന്നു ഒരുമിച്ച്. കിൻഭിയുടെ താളത്തിൽ നാട്ടുമനസ്സുകൾ താളമിട്ടു പാടുന്നു. ഓട്ടോ വിട്ട് ഓടിപ്പോയ ആംബുലൻസ് കണ്ട കണ്ണു തുറക്കുന്ന കുഞ്ഞുങ്ങളെയും കൈ തളർത്താതെ ചെറുത്ത തൊഴിലാളിയെയും ഇവരാണ് ഈ സർക്കാരിൻ്റെ നീരാഴികൾ. വീതി കണ്ടതുമില്ലാത്ത വയലുകൾക്ക് റോഡ് പിറപ്പിച്ചപ്പോൾ വാക്കുകൾക്കൊപ്പം ഉറച്ചൊരു കൈ പിറന്നു. ഇനി പണി കാണിക്കാനല്ല, ഇത് കേരളം എവിടെ എത്താമെന്ന് കാണിക്കാനാണ്. പകൽ മിന്നും സൂര്യനായി, രാത്രി വൈദ്യുതിയുടെ കവിതയായി, ജലമെന്ന കരുണയ്ക്ക് മറുപടിയായി ലഭിച്ചു നമുക്ക് മനസ്സേറിയ ഒരു സർക്കാരിൻ്റെ സിംഹം. പിണറായി എന്ന പേര് ഇനി പലതവണ വായിക്കപ്പെടും പുതിയ പുസ്തകങ്ങളിലെ തലക്കെട്ടായി. പാദങ്ങൾ പകുതി വഴിയിൽ നിന്നില്ല, പാദപൂർണമാക്കി പിണറായി നടക്കുന്നു. പുലരിയില്ലായ്മയായ കാലത്ത് പുലരിയെ പിന്തുടർന്ന് നദി പോലെ എത്തിയവർ. പിണറായി എന്നൊരു പേര് പടവുകൾക്കു കണ്ണാവിയപ്പോൾ പുതിയൊരു ദേശം പിറവിയെടുത്തു. പാതയില്ലെന്നു കരഞ്ഞവരുടെ കണ്ണിൽ പാത തെളിയിച്ച കാൽവഴിക്ക് ഇനി ഉദ്ദേശമില്ല. വാക്കുകളല്ല, പണിയിലൂടെയായിരുന്നു ഈ ഭരണത്തിൻ്റെ ഭാഷ. അറിവിൻ്റെ വാതിൽ തുറന്നവൻ, പടിഞ്ഞാറൻ കാറ്റിൻ തീഷ്ണത മറിച്ചവൻ, കിൻഭി എന്ന പ്രളയത്തിലേക്കും അധികം പൊട്ടാതെ കെട്ടിടങ്ങൾ ഉയർത്തിയവൻ. ആശുപത്രികൾ പണമില്ലാതെ ജീവൻ നൽകി, സ്കൂളുകൾ ശബ്ദമില്ലാതെ സമ്പന്നമായി, ഹാർബറുകൾ തുറന്നു, നെഞ്ചുകൾ തുറന്നു, വിഴിഞ്ഞവും തുറന്നു. നേരം കാത്തില്ല നേരം, കെട്ടിപ്പണി തുടങ്ങി. തള്ളപ്പെട്ടവരുടെ തേങ്ങിയ ഹൃദയം ഇനി തിരികെ തേങ്ങേണ്ടതില്ല. അവരോടൊപ്പം കാൽ കൊണ്ടു നടന്ന ഭരണം മേഘമാറ്റത്തിൻ്റെ ആദ്യ ഉറക്കമായി മാറി. ഇതൊരു ചിന്തയല്ല, ഇത് ഒരു അനുഭവം. ജനങ്ങൾ അനുഭവിച്ച ചതിച്ചിട്ടില്ലാത്ത ഒരു സർക്കാരിൻ്റെ 10ാം പിറവി. ഇതെന്തൊരു ഭാരതത്തിൻ്റെ ഇടതുപക്ഷ സ്വപ്നം, ഇതൊരു ആശ്വാസത്തിൻ്റെ കേരളപാതായനം. ഇനി ആരും ചോദിക്കേണ്ട ഭരണമൊക്കെയാകില്ലേ ഒരുപോലെ, ഇവിടെയുമുണ്ട് ഉത്തരമെന്നു തെളിയിച്ചു കാണിച്ച പിണറായി. 10ാം പിറവി, ജനനകാര്യത്തിൽ മാറ്റമില്ലാത്ത സത്യം.